ഈ തെളിഞ്ഞ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് വാൻറ്റേജ് ബസ് കോർപ്പറേഷൻ്റെ ഈ മനോഹരമായ കോച്ചിലാണ്. നമ്മൾ പോകുന്നത് മാഞ്ചസ്റ്റർ, സാൽഫോർഡ്, ടൈൽഡസ്ലി, അതേർട്ടൺ വഴി ലീ എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമത്തിലേക്കാണ്. ലോക്ക്ഡൗൺ കാലമായതുകൊണ്ട് തന്നെ ബസ്സിൻ്റെ ഡ്രൈവർ എല്ലാ സീറ്റുകളും സാനിറ്റൈസർ ഉപയോഗിച്ച് തുടച്ച് സേഫാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് യാത്രക്കാരെ അതിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ക്യാമ്പസിൽ നിന്ന് തന്നെയാണ് ഈ ബസ് സർവീസ് ആരംഭിക്കുന്നത്. ഇന്ന് രാവിലെ ഞാനും എൻ്റെ ഫാമിലിയുമാണ് ഈ ബസ്സിലെ ആദ്യത്തെ യാത്രക്കാർ. ബസ്സിനുള്ളിലേക്ക് കയറി വളരെ ലക്ഷൂറിയസ് ആയിട്ട് തന്നെ തോന്നി അതിൻ്റെ സീറ്റുകൾ ഓരോന്നും കണ്ടപ്പോൾ. നേരെ മുകളിലെ നിലയിലേക്കാണ് ഞാൻ പോയത്. അവിടുന്ന് നമുക്ക് ലഭിക്കുന്ന കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. ഓരോ സീറ്റിലും സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിനെ ഓർപ്പിക്കുന്ന ബാഡ്ജുകളുണ്ടായിരുന്നു. സീറ്റിന് നടുവിലായി ഇടയ്ക്ക് ഒന്ന് രണ്ട് ടേബിളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു AC കോച്ചിൽ യാത്ര ചെയ്യുന്ന ട്രെയിൻ യാത്രയോട് എനിക്ക് സാമ്യം തോന്നി ഈ ബസ്സിൽ കയറിയപ്പോൾ. ബസ് യാത്ര തിരിച്ച് നേരെ ഹൈവേയിലേക്ക് പ്രവേശിച്ചു. സാൽഫോർഡിന് പരിസരത്തേക്ക് എത്തിയപ്പോൾ വളരെ പ്രശസ്തമായ സാൽഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ സാൽഫോർഡ് യൂണിവേഴ്സിറ്റിക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സാൽഫോർഡ് പരിസരത്തായി പല ക്യാമ്പസുകളിലായി ഈ യൂണിവേഴ്സിറ്റി ഇങ്ങനെ നിരന്നു കിടക്കുകയാണ്. അതിൻ്റെ ഒരു ക്യാമ്പസാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ സാൽഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ മറ്റേത് യൂണിവേഴ്സിറ്റിയിലെയും പോലെ തന്നെ മെഡിക്കൽ, ടെക്നിക്കൽ, മാനേജ്മെൻറ്റ്, മീഡിയ സയൻസ് അങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ കോച്ച് അങ്ങനെ ഹൈവേയിലൂടെ വളരെ വേഗം മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. വളരെ തെളിഞ്ഞ ആകാശമായിരുന്നതിനാൽ വളരെ സന്തോഷം തോന്നി. സാൽഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ തന്നെ മറ്റൊരു ക്യാമ്പസാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഹൈവേയുടെ പരിസരത്ത് അങ്ങായി ഈ യൂണിവേഴ്സിറ്റിയുടെ പല ക്യാമ്പസുകളും നിരന്നിങ്ങനെ കിടക്കുകയാണ്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും അവിടെ നിന്ന് പഠിച്ചു വെളിയിലിറങ്ങുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് പോലും വളരെയേറെ വിദ്യാർത്ഥികൾ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നുണ്ട്. റോഡുകളുടെ നിർമ്മാണത്തിലുള്ള മെച്ചം കൊണ്ട് തന്നെ 110 കിലോമീറ്റർ വേഗതയിൽ ബസ് മുന്നോട്ട് പോയിട്ടും യാതൊരു യാത്രാക്ഷീണവും എനിക്ക് അനുഭവപ്പെട്ടില്ല. റോഡിൻ്റെ ഇരുവശങ്ങളിലും ധാരാളം വൃക്ഷങ്ങളിങ്ങനെ തലയുയർത്തി നിൽപ്പുണ്ടായിരുന്നു. അടുത്തെവിടെയോ ഒരു മഴയ്ക്കുള്ള സാധ്യത ആകാശത്ത് ഞാനിങ്ങനെ കാണുന്നുണ്ട്. വളരെ കൃത്യമായ റോഡ് നിയമങ്ങൾ പാലിക്കുകയും മറ്റുള്ള ഡ്രൈവേഴ്സിനെ വളരെ ബഹുമാനത്തോടെ കാണുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളെയാണ് ഞാനിവിടെ വാഹനം ഉപയോഗിക്കുന്നവരായി കണ്ടത്. ആരും അനാവശ്യമായി ഒരു ഓൺ പോലും മുഴക്കുന്നുണ്ടായിരുന്നില്ല. കൃത്യമായ ട്രാഫിക് സംവിധാനങ്ങൾ കർശനമായി പാലിക്കുന്നവരാണ് ഓരോ ഡ്രൈവർമാരും. ഇംഗ്ലണ്ടിലെ വീടുകളുടെ ഷേപ്പ് അനുസരിച്ച് അതിനെ പല കാറ്റഗറിയായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന വീടുകളെ സെമി ഡിറ്റാച്ച്ഡ് ഹൗസുകൾ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം രണ്ട് വീടുകൾ ചേർന്നിട്ടുള്ള ബിൽഡിംഗാണ് നമ്മളീ കാണുന്ന ഓരോന്നും. അതിൽ രണ്ട് ഫാമിലി ആയിരിക്കും താമസിക്കുന്നത്. ഇതുകൂടാതെ ഡിറ്റാച്ച്ഡ് ഹൗസുകൾ എന്നറിയപ്പെടുന്ന രണ്ട് നിലയുള്ള ഒറ്റ ബിൽഡിംഗ് ഉണ്ട്. അതുകൂടാതെ ഒരു നിലയുള്ള അത്തരം വീടുകൾക്ക് ബംഗ്ലാവുകളെന്നും ഇവിടെ വിളിക്കാറുണ്ട്. അതോടൊപ്പം മിഡ് ടെറസ്ഡ് ഹൗസുകൾ, ടെറസ്ഡ് ഹൗസുകൾ, അതുമാത്രമല്ല ടൗൺ ഹൗസുകൾ എന്നിങ്ങനെയും വീടുകളുടെ ഷേപ്പ് അനുസരിച്ച് ഇവിടെ വീടുകളെ തരംതിരിച്ചിട്ടുണ്ട്. ബസ്സിന് മാത്രം പോകാനുള്ള ഒരു ലൈനിലൂടെയാണ് മോട്ടോർവേയിൽ നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഇവിടെ വാഹനങ്ങൾ നിർത്തുന്നതിനാവശ്യമായിട്ട് സ്റ്റോപ്പുകൾ അനുവദിച്ചിട്ടുണ്ട്. അവിടെ മാത്രമേ ബസ്സുകളാണെങ്കിലും കാറുകളാണെങ്കിലും മറ്റേത് വാഹനമാണെങ്കിലും നിർത്താൻ പാടുള്ളൂ. ഇംഗ്ലണ്ടിലെ ഒരു പോക്കറ്റ് റോഡിൽ പോലും അനാവശ്യമായി ആരും വാഹനം നിർത്താറില്ല.
നീ അങ്ങനെ നിർത്തുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കനത്ത ഫൈനും അവരീടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആരും അത്തരം കാര്യങ്ങൾക്ക് മുതിരാറില്ല. ഇവിടെ നിന്ന് നമ്മളുടെ ബസ് ഒരു പോക്കറ്റ് റോഡിലേക്ക് തിരിഞ്ഞ് കയറുകയാണ്. പോക്കറ്റ് റോഡിൽ നന്നേ വാഹനങ്ങളുടെ എണ്ണം കുറവായിരുന്നു. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്ന ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ച. ഇവിടെ നിന്ന് നമ്മുടെ ബസ് തിരിഞ്ഞു കയറുന്നത് ഈ ബസ്സിന് മാത്രം സഞ്ചരിക്കാനായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കോൺക്രീറ്റ് ട്രാക്കിലൂടെയാണ്. ഇംഗ്ലീഷ് ഗ്രാമങ്ങളെ നേർ പകുതിയായി പകുത്തുകൊണ്ട് പല ഗ്രാമങ്ങളിലൂടെ കടന്നു പോകുന്നവയാണ് ഈ കോൺക്രീറ്റ് ട്രാക്കുകൾ. ഈ വാൻറ്റേജ് ബസ് കോർപ്പറേഷൻ്റെ ബസ്സുകൾ മാത്രം ഓടുവാൻ വേണ്ടിയിട്ടാണ് ഈ കോൺക്രീറ്റ് ട്രാക്കുകൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ബസ്സിന് അങ്ങോട്ട് പോകുവാനും മറ്റൊരു ബസ്സിന് എതിർദിശയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുവാനുമുള്ള രണ്ട് ട്രാക്കുകളാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ട്രാക്കുകൾ കൃത്യമായി പരിപാലിക്കപ്പെടുന്നുമുണ്ട്. വേറെ ഒരു ബസ്സും അല്ലെങ്കിൽ കാറോ ഒരു വാഹനവും ഈ ട്രാക്കിലൂടെ സഞ്ചരിക്കുന്നില്ല. കൃത്യമായി ആളുകൾക്ക് വന്ന് കയറി ഇറങ്ങി പോകാനുള്ള ബസ് സ്റ്റോപ്പും അതിന് അനുബന്ധ സൗകര്യങ്ങളെല്ലാം ഓരോ ബസ് സ്റ്റോപ്പുകളിലും ഇവിടെ ചെയ്യത്തിട്ടുണ്ട്. കിലോമീറ്ററുകളോളം ഇംഗ്ലീഷ് ഗ്രാമങ്ങളെ മുറിച്ചുകൊണ്ട് രണ്ടായി പകുത്തുകൊണ്ട് കടന്നു പോകുന്നതാണ് ഈ ട്രാക്കുകൾ. വാൻറ്റേജ് ബസ് കോർപ്പറേഷൻ്റെ ബസ് മാത്രമേ ഈ ട്രാക്കിലൂടെ ഓടുവാനായിട്ട് അനുവാദമുള്ളൂ. ഈ രണ്ട് ട്രാക്കുകളുടെ വലത് സൈഡിലായി നമ്മൾ കാണുന്നത് ഒരു ടാർ റോഡാണ്. പക്ഷേ ആ റോഡിൽ യാതൊരു രീതിയിലുള്ള വാഹന ഗതാഗതവും അനുവദിച്ചിട്ടില്ല. ആളുകൾക്ക് നടക്കുവാനും എക്സസൈസ് ചെയ്യുവാനും വേണമെങ്കിൽ കുതിരപ്പുറത്ത് യാത്ര ചെയ്യുവാനും അതോടൊപ്പം സൈക്കിൾ യാത്രയും മാത്രമേ ആ റോഡിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. അടുത്തടുത്തുള്ള രണ്ട് ഇംഗ്ലീഷ് ഗ്രാമങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള ഈ ബസ് റൂട്ട് വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നി. ഇത്തരത്തിലുള്ള റൂട്ടിലൂടെ ഞാൻ ഒരിക്കലും യാത്ര ചെയ്തിട്ടില്ല. നീണ്ടു നിവർന്ന് കിടക്കുന്ന ആ പാത ശരിക്കും എനിക്കൊരു അനുഭവം തന്നെയായിരുന്നു. ഒരു വേനൽക്കാലത്തെ ഇംഗ്ലീഷ് ഗ്രാമത്തിൻ്റെ കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിലോമീറ്ററുകളോളം കണ്ണെത്താ ദൂരത്ത് നീണ്ടു കിടക്കുന്ന ആ കോൺക്രീറ്റ് ട്രാക്കുകൾ ശരിക്കും എനിക്ക് കൗതുകം തന്നെയായി. ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയായി ഓരോ ഇംഗ്ലീഷ് ഗ്രാമങ്ങളും തലപൊക്കുന്നുണ്ടായിരുന്നു. നോക്കത്താ ദൂരത്ത് നീണ്ടു കിടക്കുന്ന ആ ട്രാക്കിലൂടെ ബസ് അങ്ങനെ പാഞ്ഞുകൊണ്ടേയിരുന്നു. ബസ് അങ്ങനെ ഓടി ഒരു ബസ് സ്റ്റേഷനിലേക്ക് എത്തി. ഈ ഗ്രാമത്തിൽ നിന്ന് വാഹനത്തിൽ വരുന്നവർക്ക് അവരുടെ കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, സൈക്കിളിൽ വരുന്നവർക്ക് സൈക്കിൾ അവിടെ ഭദ്രമായി ലോക്ക് ചെയ്ത് വെക്കാനുള്ള ഫെസിലിറ്റിയും അതിനോട് ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. ഈ ബസ് സ്റ്റേഷനെ ഭംഗിയാക്കാൻ വേണ്ടി അവിടെ ഇവിടെയായി ചട്ടികളിൽ നല്ല ഭംഗിയായി പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് അതിനെ പരിപാലിച്ചിരിക്കുന്നു. ആ ബസ് സ്റ്റേഷനിൽ നിന്നും വീണ്ടും എൻ്റെ ബസ് യാത്ര തുടർന്നു. ലോക്ക്ഡൗൺ കാലമായിരുന്നതിനാൽ ബസ്സിൽ യാത്രക്കാരും നന്നേ കുറവായിരുന്നു. ബസ് അങ്ങനെ വളരെ ദൂരം പിന്നിട്ട് കുതിരകളെ മേയ്ക്കുന്ന ഒരു പുൽത്തകിടിയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ഉള്ള ഈ റോഡിൻ്റെ ഇരുവശത്തുമുള്ള പുൽത്തകിടികളിൽ ധാരാളം കുതിര ലയങ്ങളും അവയെ ഭക്ഷണം കൊടുത്ത് പരിപാലിക്കുന്ന കർഷകരെയും നമുക്ക് കാണാൻ സാധിക്കും. ഇംഗ്ലണ്ടിലെ കുതിരകളും കുതിരയുടെ പ്രൗഢിയും ഒരിക്കലും ഇതുവരെ മാഞ്ഞിട്ടില്ല. യാത്ര എങ്ങനെ മുന്നോട്ട് ചെന്നപ്പോൾ ഞാൻ കണ്ടത് ഒരു കുടുംബത്തിലെ 3 പേർ അമ്മയും 2 മക്കളും ഓരോ കുതിരപ്പുറത്ത് കയറി വരുന്നതാണ്. ഞങ്ങളെ കണ്ടപ്പോൾ ആ കുതിര സവാരിക്കാർ അവരുടെ കൈവീശി കാണിച്ചു. എനിക്ക് ചെറിയൊരു സന്തോഷം തോന്നി. അങ്ങനെ ബസ് യാത്ര മുന്നോട്ട് നീങ്ങി. ഞങ്ങൾക്ക് ഇറങ്ങേണ്ട സ്ഥലമായി. ഞങ്ങളവിടെ ബസ് ഇറങ്ങി. ബസ്സിൻ്റെ ഡ്രൈവർ ഒരു നല്ല സരസനായിരുന്നതിനാൽ കൈവീശി കാണിച്ചുകൊണ്ട് അദ്ദേഹം ബസ്സുമായി മുന്നോട്ട് പോയി. ആ ബസ് സ്റ്റോപ്പിലിറങ്ങിയ ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. 2-3 പ്രായം ചെന്ന സ്ത്രീകൾ ബസ്സിനായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വളരെ മനോഹരമായി പരിപാലിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്ഥലം ശരിക്കും കണ്ണിന് മനോഹരമായൊരു കാഴ്ച തന്നെയായി. ലീ എന്ന ഗ്രാമം ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തി. അവിടെ എവിടെയായി സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ചില ആളുകളുമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ 12 മിനിറ്റ് അതിക്രമിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ഇത്രയും നേരം എന്നോടൊപ്പം സഞ്ചരിച്ച നിങ്ങളോട് എല്ലാവരോടും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഈ നടക്കാനിറങ്ങിയ സുന്ദരിയോടൊപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.